ഹലോ, എല്ലാവർക്കും ആലുവാപ്പുഴയുടെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വിമി റനീഷ്. ഇന്ന് നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നൂഡിൽസ് നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ റെഡിയാക്കാം എന്നുള്ളതാണ്. പ്ലെയിൻ നൂഡിൽസ് ആണെങ്കിൽ പോലും നമുക്ക് എത്രമാത്രം അത് സേഫ് ആണെന്ന് നമുക്ക് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. അപ്പൊ ഇതാവുമ്പോ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ അമ്മമാര് ഭക്ഷണം കൊടുക്കുമ്പോൾ എത്ര എഫേർട്ട് എടുത്താണെങ്കിൽ പോലും ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കാനാണ് ഏതൊരു അമ്മയും ശ്രമിക്കുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഞാൻ ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അത് മാത്രമല്ല, നൂഡിൽസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കൂടിയാണ് കുഞ്ഞുങ്ങൾക്ക്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ അടുത്താണ് ഈ സംഭവം നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാം എന്ന് അറിയണേ കേട്ടോ. എന്നാ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ സംഭവം സക്സസ് ആയിരുന്നു. എന്നാ പിന്നെ അത് നമ്മുടെ ചാനലിലോട്ട് ഇട്ടേക്കാം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കും കൂടി ഞാനിത് ഷെയർ ചെയ്യാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോ വീഡിയോ കിട്ടുക. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസ് വീട്ടിൽ തന്നെ എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതാണ് കണ്ടുവെക്കാം. നമ്മൾ ഇന്നിപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കാൻ പോണേ 1/2 kg ആട്ടപ്പൊടിയിലാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതിനകത്തേക്ക് 2 കോഴിമുട്ട ബീറ്റ് ചെയ്തതാണ്, അത് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളമാണ്, ചൂടുവെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇതിപ്പോ ചപ്പാത്തി മാവിന്റെ പോലെ എന്ന് പറയാൻ പറ്റില്ല, അതിനേലും കുറച്ചും കൂടി ലൂസായിട്ടാണ് ഈ മാവ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഒരു 1 teaspoon വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിന്റെ പ്രസർ ഉപയോഗിച്ചിട്ട് പ്രസ് ചെയ്ത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടു കൊടുക്കുക. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. 1/2 teaspoon വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, വെള്ളം നന്നായിട്ട് വെട്ടിത്തിളക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ മാവ് ഇതിനകത്തേക്ക് പ്രസ് ചെയ്ത് ഇടാൻ പാടുള്ളൂ. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമ്മളിത് പ്രസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ. കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന മാവ് ഒറ്റ ട്രിപ്പിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാ നല്ലത്. ഇനി ഒറ്റ ട്രിപ്പായിട്ട് ഇത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ 1-2 ട്രിപ്പായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് ശരിയായിട്ട് വരില്ല. 2-3 മിനിറ്റിനുള്ളിൽ സംഭവം റെഡി ആയിട്ടുണ്ടാവും. അതിൽ നേരെ ഇട്ടൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളിത് കോരി ഒരു അരിപ്പപാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇപ്പൊ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടത് കംപ്ലീറ്റ് ഊറ്റി ഈ ഒരു അരിപ്പപാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ 2 cup വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അതിൻ്റെ ഒരു പശപ്പൊക്കെ കംപ്ലീറ്റ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ. എന്നിട്ട് അത് വെള്ളം വാറാനായിട്ട് അവിടെ വെക്കുക. അങ്ങനെ നമ്മുടെ ഹോം മെയ്ഡ് നൂഡിൽസ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് വെജ് സ്റ്റൈലോ അല്ലെങ്കിൽ നോൺ വെജ് സ്റ്റൈലോ ഇത് റെഡിയാക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് നോൺ കൊതിച്ച് ആയതുകൊണ്ട് കുറച്ച് ചിക്കനൊക്കെ ഇടയിൽ കയറ്റുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ആഡ് ചെയ്യുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3-4 ബോൺലെസ് പീസ് ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1/4 teaspoon മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 teaspoon ഗരം മസാല ഇട്ട് കൊടുക്കാം. 1/2 teaspoon മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. 1/2 hour ഏറ്റവും കുറഞ്ഞത് ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1 tablespoon ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മള് ചിക്കൻ വറുത്തുപോലെ അല്ല എടുക്കുന്നത്, നമ്മളിപ്പോ മീൻ വറക്കണ പോലെ തന്നെ ചെറിയ രീതിയിൽ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാണ് ചെയ്യണത്. ലോ ഫ്ലെയിമിൽ വെക്കണം, അത് വിട്ടു പോവരുത്. ഇനി നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അത് ചിക്കന്റെ ഉൾഭാവമൊക്കെ പെട്ടെന്ന് വെന്ത് വരാനാട്ടോ ഇങ്ങനെ മൂടി വെച്ച് വേവിക്കണേ. ഒന്ന് മറിച്ചിട്ടൊക്കെ കൊടുക്കാം. ഇപ്പൊ മൂടി വെച്ച് വേവിച്ച കാരണം ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ എണ്ണ ഊറ്റിയിട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചേക്കാണ്. ഇനി ആ ബാക്കി എണ്ണയിൽ നമുക്ക് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വഴറ്റിയെടുക്കാം. നമ്മൾ ഇതിലേക്ക് ആ ചിക്കൻ വറുത്ത് ബാലൻസ് വന്ന എണ്ണ ഒഴിക്കാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു 1/2 tablespoon എണ്ണയുണ്ട് കേട്ടോ. 1/2 teaspoon വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. 1/2 teaspoon ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. 1 സവോള അരിഞ്ഞതിട്ട് കൊടുക്കാം. 3 പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യണം. അപ്പൊ അതിനും കൂടി ചേർത്തിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വെജിറ്റബിൾസ് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 glass വെള്ളമാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഈ സമയത്ത് നമ്മളൊന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് ഒരു സ്വല്പം കുറവാണ് കേട്ടോ, അതാണ് ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളക്കുന്നുണ്ട്. 2 ചെറിയ carrot അരിഞ്ഞതിട്ട് കൊടുക്കാം. 2 ചെറിയ ഉരുളക്കിഴങ്ങ്. വെജിറ്റബിൾസ് ഒക്കെ ആവശ്യത്തിന് എടുക്കുക കേട്ടോ, ഇഷ്ടാനുസരണം എടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ചക്കറികളൊക്കെ ഒരു മീഡിയം വേവിൽ എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇത് മൂടി വെച്ച് വേവിക്കണം. അപ്പൊ
പച്ചക്കറിയൊക്കെ അവിടെ നിന്ന് വേവട്ടെ, ആ ഗ്യാപ്പിൽ നമുക്ക് രണ്ട് മുട്ട വറുത്തെടുക്കാം. ഈ മുട്ട ചിക്കനൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതെല്ലാം ചേർത്ത് കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു സുഖമുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പും കുരുമുളക് പൊടിയും മാത്രമേ ഇടണുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ആ ചിക്കൻ വറുത്ത പാനിൽ തന്നെയാണ്, ആ സെയിം എണ്ണയിൽ തന്നെ. അപ്പൊ ഒരുപാട് നമ്മൾ മാക്സിമം ഓയിൽ കുറക്കാൻ നോക്കാണ്, അതുകൊണ്ട് ഞാൻ വേറെ സെപ്പറേറ്റ് ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ പച്ചക്കറി വേവണ ഗ്യാപ്പിൽ നമുക്ക് ഇതൊക്കെ ചെയ്ത് വെക്കാം. മുട്ടയുടെ പരിപാടി ഇവിടെ തീർന്നു. നമ്മുടെ പച്ചക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല കറക്റ്റ് പാകത്തിന് വെജിറ്റബിൾസ് ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് ഇനി മസാലകൾ ആഡ് ചെയ്യാം. വലിയ കാര്യമായിട്ട് മസാല എന്ന് പറഞ്ഞില്ല, ചെറിയൊരു ആ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രമേ ഉള്ളൂ. ഈ ഫസ്റ്റ് തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനിട കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് ഒരു പിടി സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. റെഡിയാക്കി വെച്ചേക്കുന്ന ന്യൂഡിൽസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിന് രണ്ട് ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. ഒരിത്തിരി സ്പ്രിംഗ് ഓണിയനും കൂടി ഇട്ട് കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ തീരാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ന്യൂഡിൽസ് റെഡിയാക്കാം. ഒട്ടും താമസിക്കേണ്ട, ഇന്ന് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഹലോ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.